ഹലോ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മളിപ്പം നമ്മുടെ ധാർവാഡാണുള്ളത് കേട്ടോ. ധാർവാഡ് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ടാറ്റയുടെ ഒക്കെ വണ്ടികളൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെ ആട്ടോ ഉള്ളത്. അപ്പോൾ നമ്മുടെ വണ്ടി ഇപ്പോൾ ധാർവാഡാണുള്ളത്. ഇപ്പം നമ്മുടെ കൂട്ടുകാരൻ നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ ഉള്ള നമ്മുടെ സജിത്ത് മുണ്ടക്കയത്തിൻ്റെ വണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ വ്ളോഗ് ചെയ്യുന്നത്. അപ്പോൾ അവനെ നമ്മളിവിടെ വെച്ച് മീറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ അവൻ്റെ വണ്ടിയാണ് അങ്ങേ അറ്റന്ന് വരുന്നത്, അബ്ബ. അവൻ്റെ വണ്ടിയുടെ പേരാണ് അബ്ബ കേട്ടോ. ലിമ്പും ബ്രൈറ്റൊക്കെ അടിച്ചുകൊണ്ടാണല്ലോ മച്ചാൻ വരുന്നത്. ചാടി ഇറങ്ങണ ഇങ്ങോട്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടോ, എൻ്റെ എന്നെ കളാവിയത്. അപ്പോൾ അവൻ്റെ വണ്ടിയാണ് കേട്ടോ, 6 വീൽ അശോക് ലൈലാൻഡ് KL05 AP 7544 അല്ലേ. ഉള്ളാണോ മച്ചാൻ? എന്നാണ് സൈത്ത വിശേഷമൊക്കെ? സുഖമാണോ? കുറേ നാളായി കണ്ടിട്ടല്ലേ. ഓക്കെ ഓക്കെ, അടിപൊളി കേട്ടോ. അപ്പോൾ നമ്മുടെ സൈത്വ മുണ്ടക്കയാണ്, എൻ്റെ വീട് മുണ്ടക്കയത്താണ് കേട്ടോ. സൈത്വനാണ് നമ്മുടെ ഫേസ്ബുക്കിലും ഒക്കെ ഇഷ്ടം പോലെ നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഉള്ളതാണ്. പിന്നെ അതുപോലെ അതിനുപരി നമ്മുടെ ഒരു ശിഷ്യനും കൂടെയാണ്. ഇവനെ നമ്മൾ ഒത്തിരി നാളുകൾക്ക് ശേഷം ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നല്ലേ. പിന്നെ അതുപോലെ ഇപ്പം നിങ്ങൾ ബോംബെയിൽ നിന്ന് വരുന്നല്ലോടാ? അഹമ്മദാബാദിൽ നിന്ന് വരുന്ന കേട്ടോ. കൂടുതൽ ഒരാളെങ്കിലും പുള്ളിക്കാരൻ വണ്ടി ആയിരിക്കുകയാണ്. അച്ഛൻ്റെ പേരെന്നാടാ? ഷബീക്ക്. എവിടെ വീട്? മുണ്ടക്കയത്താണ് കേട്ടോ. മുണ്ടക്കയ അടിപൊളി വണ്ടിയാണ് കേട്ടോ. അശോക് ലൈലാൻഡ്. ഏതാ മോഡൽ? ഏതാ? 2016 മോഡൽ അശോക് ലൈലാൻഡ് കേട്ടോ. മുണ്ടക്കയത്ത് എവിടെ വീട്? മടുക്ക. അത് ഏത് റൂട്ടാ? ശബരിമല കോരിത്തോട് റൂട്ടാണ് കേട്ടോ. മടുക്കലാണ് മച്ചാൻ്റെ വീട്. എടാ സൈറ്റ്, നിന്റെ വീട് എൻ്റെ ഇവിടെ നമ്മളെ മുണ്ടക്കയം പുഞ്ചവയിൽ മുണ്ടക്കയം പുഞ്ചവയിലാണ് കേട്ടോ. പുഞ്ചവയില് പശ്ചിമ ബംഗാളല്ലേ. അപ്പോൾ കുറേ നാളുകളായ ശേഷമാണ് ഞാൻ വ്ലോഗ് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, പിന്നെ ഈ റൂട്ട് നിങ്ങളൊക്കെ സ്ഥിരം കണ്ട റൂട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് പിന്നെ അത് ഞാനിപ്പോൾ ചെയ്യാത്ത വീഡിയോ ഒക്കെ കേട്ടോ. ഇതുപോലെയൊക്കെ എന്തെങ്കിലും വെറൈറ്റികളൊക്കെ ആയിട്ട് ആരെങ്കിലൊക്കെ കണ്ടുപിട്ടുന്ന വീഡിയോ ഒക്കെ ആണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, അടിപൊളിയല്ലേ. അപ്പോൾ നമ്മുടെ സ്ഥിരം റൂട്ടിലൊക്കെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. റൂട്ട് മാറിയിട്ടൊന്നുമില്ല. നമ്മുടെ വണ്ടികളൊക്കെ ഇഷ്ടം പോലെ പോകുന്നു. പിന്നെ ചോറും കറിയൊക്കെ ഉണ്ടോ വണ്ടിയിൽ? ചോറും കറിയൊക്കെ വെക്കണം, എല്ലാപ്പോഴും ഉണ്ട്. അതെയോ? ചോറും കറി ഉണ്ടെങ്കിൽ നമുക്ക് കഴിച്ചിട്ട് പോകാം. എങ്ങനെ? നിന്റെ കയ്യിൽ ആ കോട്ടൂടെ അടിച്ചു. സൈത്തോണോ കേട്ടോ, സൈത്തോ. പിടിച്ച പിള്ളേരെ അങ്ങനെ സുഹൃത്തുക്കളെ, കുറേ നാളുകൾക്ക് ശേഷം ഇത് ആറ്റിയ നമ്മൾ വീണ്ടും പിടിച്ചു കേട്ടോ. ഒരു 500 രൂപ മേടിച്ചിട്ടുണ്ട് ആറ്റിയ. 500 രൂപ കൊണ്ട് കൊടുത്തിട്ട് ഞാൻ തിരിച്ചും കൊണ്ട് നടന്നു വരും കേട്ടോ. ഇത് അങ്ങേറ്റത്ത് ഇപ്പോൾ ആറ്റിയ. അതുകൊണ്ടോ ബൈക്കിൽ പോകുന്നുണ്ടോ? ബൈക്കിലല്ല, ആറ്റിയോടെ വണ്ടിയാണ് പോകുന്നുണ്ടോ, ജീപ്പ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ ലോഡ് ബാംഗ്ലൂർക്കുള്ള ലോഡാണ് കേട്ടോ. നമ്മൾ മറ്റേ ഇപ്രാവശ്യം ലോഡ് കയറ്റിയിരിക്കുന്നത് നമ്മളിതിന് മുന്നേ ലോഡ് കയറ്റിയിട്ടുള്ള സ്ഥലമുണ്ട് ദമനിൽ നിന്ന്. നമ്മുടെ പോളിക്യാമിൻ്റെ ഗ്രൗണ്ടിലുള്ള കേബിള് ചുറ്റി വെച്ചേക്കുന്ന ഡ്രമ്മിനകത്ത് നിന്നുള്ള ലോഡാണ് ഇപ്രാവശ്യം കയറ്റിയിരിക്കുന്നത്. നമുക്ക് ബാംഗ്ലൂർ ദാബൂസ്പേട്ട എന്ന് പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, അവിടെ ഇറക്കാനുള്ള ലോഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്കാണ് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വഴി വെച്ച് കണ്ടത്. നമ്മൾ ഓൾറെഡി ഇപ്പം നമ്മൾ ബാംഗ്ലൂർ റൂട്ടിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സ്ഥലങ്ങളൊക്കെ ഒത്തിരി ഇതിന് മുന്നേ കാണിച്ചുള്ളതുകൊണ്ടൊക്കെയാണ് നമ്മൾ പിന്നെ അധികം ഇപ്പം വീഡിയോ അധികം ചെയ്യാത്തത്. നമ്മൾ കണ്ട സ്ഥലങ്ങൾ തന്നെയല്ല പിന്നെ നിങ്ങളെ കാണും. വെറൈറ്റി ആയിട്ടുള്ള വീഡിയോ ചെയ്യാനുള്ള സമയം നമുക്ക് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകിച്ച്
മോർണിംഗ് സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ നിലമംഗല തുംകൂരെത്താറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നല്ല അടിപൊളി തണുപ്പ് കാലാവസ്ഥയാണ് കേട്ടോ ഇവിടെ. ഇത് വണ്ടിയൊക്കെ സൈഡിൽ നിർത്തിയിട്ടേക്കുവാണ്. അപ്പോൾ ഇയാൾ തീ കായാൻ വേണ്ടിയുണ്ടോ തീ കത്തിച്ചിട്ടേക്കുന്നുണ്ടോ, ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയേക്കുക കേട്ടോ. ചായ കുടിക്കാനായിട്ട് നിർത്തുകയാണ്. വാവ് വാവ്. ഗുഡ് മോർണിംഗ് സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ ദാബൂസ്പേട്ട ഇൻഡസ്ട്രിയൽ ഏരിയയിൽ വന്ന് കയറിയിരിക്കുകയാണ് കേട്ടോ. ദാബൂസ്പേട്ട ഇൻഡസ്ട്രിയൽ ഏരിയ. അപ്പോൾ ഇവിടെയാണ് നമുക്ക് ലോഡ് ഇറക്കേണ്ട സ്ഥലം. ഇവിടെ ഒരു കമ്പനിയുണ്ട്, കമ്പനി കൊണ്ടാണ് ദാബൂസ്പേട്ട ഇൻഡസ്ട്രിയൽ ഏരിയ. രണ്ട് സൈഡും ഇഷ്ടംപോലെ വണ്ടികളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. രാത്രിയിൽ ഓടി വന്ന വണ്ടികളാന്ന് തോന്നുന്നു റോഡുമായിട്ട്. കമ്പനി, നമ്മുടെ കമ്പനി ഇവിടുന്ന് റൈറ്റിലേക്ക് തിരിയണം. ഗൂഗിൾ മാപ്പ് കാണിക്കുന്നത് റൈറ്റിലേക്കാണ്. നമ്മൾ ഗൂഗിൾ അമ്മായി ചേച്ചിയുടെ വാക്കിയിട്ട് റൈറ്റ് തിരിഞ്ഞ് പോവുകയാണ് കേട്ടോ. ഇൻഡസ്ട്രിയൽ ഏരിയ ആയതുകൊണ്ട് കുഴപ്പമില്ല, വഴി തെറ്റിയാലും നമുക്ക് അവിടെ തിരിക്കാൻ വഴി കാണും. ഇവിടെയാണ് നമുക്ക് ലോഡ് ഇറക്കേണ്ട സ്ഥലം കേട്ടോ. ഇതുകൊണ്ട് കാണിച്ചിട്ട് വരാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ വണ്ടി വേബ്രിഡ്ജിലാണ് കേട്ടോ. വേബ്രിഡ്ജിൽ വെയിറ്റ് ഇടാൻ കയറ്റി നിർത്തിക്കുവാണ്. എന്താ ഇപ്പോഴാണ് നമുക്ക് വണ്ടിയുടെ അടിഭാഗമൊക്കെ കാണാൻ പറ്റും. അടിപൊളിയാട്ടോ. Huh? 16.
അങ്ങനെ സുഹൃത്തുക്കളെ, ബാംഗ്ലൂർ സിറ്റിക്കകത്ത് ഇങ്ങനെയും സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് ഇപ്പോൾ എന്തായാലും മനസ്സിലായി കേട്ടോ. നിലമംഗലയിൽ നിന്ന് നമ്മൾ ഒരു സെറ്റ് ലോഡ് അവിടെ ഒരു 8 എണ്ണം ഇറക്കി കഴിഞ്ഞാൽ അടുത്ത 8 എണ്ണം ഇറക്കാനായിട്ട് ഇങ്ങനെ ഒരു ആദ്യം സിറ്റി ആയിരുന്നു, അത് കഴിഞ്ഞ് പിന്നെ ഫുള്ള് കാട്ടിനുള്ളിൽ കൂടെ പോകുന്ന ഒരു വഴിയാണ് കേട്ടോ. എന്തായാലും ഇങ്ങനെ സ്ഥലങ്ങളൊക്കെ ബാംഗ്ലൂർ ഉണ്ടെന്ന് മനസ്സിലായി. എന്തായാലും അടിപൊളി റോഡ്. ആദ്യം ഫുള്ള് ട്രാഫിക്കായിരുന്നു. നിലമംഗലയിൽ നിങ്ങൾ റൈറ്റ് പാലത്തിനടിയിൽ തിരിഞ്ഞ് വരുന്ന വഴിയാണ്. ഇത് സ്ഥലപ്പേരൊന്നും കറക്റ്റ് ഒന്നും എടുത്തില്ല. ഞാൻ എന്തായാലും അപ്പുറം കൊണ്ട് വണ്ടി നിർത്തിയിട്ട് ഞാൻ സ്ഥലപ്പേര് പറയാം. എന്തായാലും നല്ല അടിപൊളി ഏരിയ കേട്ടോ. ഫുള്ള് താമസിക്കാൻ പറ്റിയ ഏരിയ ഈ ഭാഗത്തൊക്കെ. ഇതിൻ്റെ പുറവശത്തൂടെ ആ റൈറ്റ് സൈഡ് പുറവശത്തൂടെയാണ് നമ്മുടെ എക്സ്പ്രസ് വേ പോകുന്നത് കേട്ടോ. എക്സ്പ്രസ് വേയുടെ ഒരു ഔട്ടർ ഭാഗമായിട്ട് പോയി. യുക്കാലി മരങ്ങളാണ് കൂടുതലും കേട്ടോ കാണാനായിട്ട് സാധിക്കും. ഈ ഭാഗത്തോട്ടൊന്നും അങ്ങനെ കമ്പനികളൊന്നും ഇല്ലായിരുന്നു. പണ്ട് കാട് പിടിച്ച് കിടന്ന സ്ഥലമാണ്. ഇപ്പോൾ ഈ കമ്പനികളൊക്കെ ഇഷ്ടംപോലെ കയ്യേറി ഇവിടങ്ങളിലൊക്കെ കമ്പനി സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് കേട്ടോ. എന്തായാലും ഇവിടെയൊക്കെ ഒരു 5 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ പണ്ട് ഇന്നിപ്പോൾ അത് കോടികൾക്ക് മറിച്ച് കൊടുക്കാൻ പറ്റുന്ന സംഭവമാണ്. നമ്മുടെ ലൊക്കേഷൻ എത്തിയിട്ടുണ്ടോ എന്നൊരു സംശയമാണ് നോക്കട്ടെ. നമ്മുടെ ഗൂഗിൾ അമ്മച്ചി പറയുന്നത് അടിപൊളി എത്തി ലൊക്കേഷൻ അവന്മാർ അയച്ചു തന്നുകൊണ്ട് ഭാഗ്യം. അങ്ങനെ നമ്മൾ തെണ്ടിത്തിരിഞ്ഞ് ആണോ റൈറ്റ് നോക്കട്ടെ. അങ്ങേട്ടത് നമ്മുടെ പയ്യൻ നിൽപ്പുണ്ട്. അവൻ അവിടെ നിന്ന് കയ്യും കാലും കാണിക്കാൻ വരാൻ പറഞ്ഞത്. അപ്പോൾ ഇവിടെയാണ് സംഭവം ഇറക്കുന്നത് കേട്ടോ. ഇത്ര നേരം ആർക്കും വേണ്ട. നമ്മൾ വണ്ടിയായിട്ട് വന്നു കഴിയുമ്പോഴത്തേനും എല്ലാം കൂടെ ഓടി വരും. എവിടെ നിന്നെങ്കിലും വരുന്നതെന്ന് അറിയത്തില്ല. ഇത്ര നേരം ഈ റോഡിലൊരു മനുഷ്യനില്ലായിരുന്നു. നമ്മൾ വണ്ടിയായിട്ട് കറക്റ്റ് സ്പോട്ടിലെത്തി തിരിച്ച് റിവേഴ്സ് കയറ്റമായിരിക്കും കമ്പനിക്കകത്ത് കേട്ടോ. കമ്പനിക്കകത്തിട്ട് നമ്മൾ റിവേഴ്സ് അടിച്ച് കയറ്റണം ഇനിയിപ്പോൾ എന്തായാലും ഉറപ്പാണ്. ഓക്കെ, വിശന്നിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത അവസ്ഥ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതുണ്ടോ നല്ല അടിപൊളി ഏരിയ ആണ് കേട്ടോ. നല്ല കാറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി കാറ്റൊക്കെ ഉള്ള ഏരിയ ആണ്. എന്തായാലും രാത്രി ഇവിടെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി കാലാവസ്ഥ, നല്ല തണുപ്പായിരിക്കും. എന്തായാലും 100% ഉറപ്പാണ്. ഉണ്ടോ ഇപ്പോൾ തന്നെ വെയിലാണെങ്കിലും നമ്മുടെ ആ സംഭവം കാലാവസ്ഥ നല്ല തണുപ്പാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഒഴിഞ്ഞ പ്രദേശം, അതായത് നമ്മുടെ നിലമംഗല, നമ്മുടെ എന്താ പറയുക, നമ്മുടെ നൈസ് റോഡ് പോകുന്നതിനും പിന്നെ ഇതിൻ്റെ ഇടയ്ക്കുള്ളൊരു ഭാഗമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു കാട് പിടിച്ച ഏരിയ ആണെന്ന് ഇപ്പോൾ ആദ്യമായിട്ടാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ നമ്മളെ കമ്പനിക്കകത്ത് അടിച്ച് റിവേഴ്സ് കയറ്റി ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ ലോഡ് ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ വണ്ടി ലോഡ് ഇറക്കിയിട്ട് നമ്മൾ വീണ്ടും വന്ന് ഹൈവേയിലോട്ട് ജോയിൻ ചെയ്യണം കേട്ടോ. സ്ഥലം നിങ്ങൾ കണ്ടോ എങ്ങനെയാണ്? ഇടുങ്ങിയ സ്ഥലമാണ് അവിടുന്ന് ഗുണം പറയാം. ഇവിടെ നമുക്ക് ലെഫ്റ്റ് എടുത്ത് വേണം പോകാൻ. ഇപ്പം നമ്മൾ നിലമംഗല ഹൈവേയിലോട്ട് ജോയിൻ ചെയ്തു കേട്ടോ. നിലമംഗല ഹൈവേയിലോട്ട് ജോയിൻ ചെയ്തു. ശ്രീ വെങ്കടേശ്വര കോളേജ് ഓഫ് നഴ്സിംഗ്. നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വണ്ടി സൈഡാക്കണം. കുറച്ച് മുന്നോട്ട് ഇവിടെ രാത്രി സിറ്റിക്കകത്ത് പോകണം.